Computer Graphics in the video like ever come Rikil Kudi Swagadam. We will see the topic of the region code. That is why we will calculate the region. This is the region. This is the camera frame. This is the device. This region is the world coordinates. View chain is the same. We will see the portions of the region code outside. Because we will see നമ്മുടെ ഒരു ഇമേജ് എന്ന് പറയുന്നത് ലാർജ് ഇമേജ് ആയിരിക്കും നമ്മൾ ക്യാപ്ചർ ചെയ്യുന്നതെന്ന് പറയുന്നത് വളരെ കുറച്ച് ഏരിയ മാത്രമായിരിക്കും അല്ലേ അപ്പോൾ നമുക്ക് കുറച്ച് പോർഷൻസ് മാത്രമേ നമുക്ക് ഈ റീജിയനത്തിൽ വ്യൂ ചെയ്യാൻ പറ്റുള്ളൂ ബാക്കിയുള്ള ഏരിയാസ് എന്ന് പറയുന്നത് ഇതിൽ നിന്ന് ഔട്ട്സൈഡ് ആയിരിക്കും ഔട്ട്സൈഡ് ആയിട്ടുള്ളതിനെ നമുക്ക് ക്ലിപ്പ് ചെയ്യണം ഇൻസൈഡ് ആയിട്ടുള്ളതിനെ നമുക്ക് സേവ് ചെയ്യണം ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു പ്രോസസ് എന്ന് പറയുന്നത് നയൻ റീജിയൻ ഉള്ള ഒരു കോഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യും ഇതിൻ്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത് 4-bit code ആണ് 4-bit code means above, below, right and left. ഈ രീതിയിലാണ് ABR എന്ന് പറയുന്ന 4-bit code വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു 9 റീജിയനെ സെറ്റ് ചെയ്യുന്നത്. ഇതിനകത്തിലെ ഈ മിഡിൽ റീജിയൻ എന്ന് പറയുന്നത് നമ്മുടെ വ്യൂയിങ് പൊസിഷൻ ആണ്. എന്ന് പറഞ്ഞാൽ ഈ റീജിയൻ എന്ന് പറയുന്നത് ഒരിക്കലും above the bit ആയിരിക്കത്തില്ല, below ആയിരിക്കത്തില്ല, right ആയിരിക്കത്തില്ല, left ആയിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ എബോവിൻ്റെ വാല്യൂ നമ്മൾ 0 ആയിട്ട് സെറ്റ് ചെയ്തു ബിലോയുടെ വാല്യൂ 0 ആയിട്ട് സെറ്റ് ചെയ്തു റൈറ്റിൻ്റെ വാല്യൂ 0 ആയിട്ട് സെറ്റ് ചെയ്തു ലെഫ്റ്റിൻ്റെ വാല്യൂ 0 ആയിട്ട് സെറ്റ് ചെയ്തു അപ്പോൾ ഈ ഇത്രയും കോഡെന്ന് പറയുന്നത് ABRL ഫോർമാറ്റിൽ എല്ലാം തന്നെ 0 ആണ് ഇനി നമുക്ക് ഇതിൻ്റെ ടോപ്പ് റീജിയൻ നോക്കാം ഇതെന്ന് പറയുന്നത് നമ്മുടെ എബോവ് റീജിയൻ ആണ് എബോ എന്ന് പറയുന്ന വാല്യൂ അവിടെ ട്രൂ ആണ് ബാക്കി എല്ലാ വാല്യൂസും ഫാൾസ് ആണ് എന്ന് പറഞ്ഞാൽ 1 എന്ന് പറയുന്നത് ട്രൂവിനെ റെപ്രസെൻ്റ് ചെയ്യുന്നു ABRL ഫോർമാറ്റ് ആണ് അല്ലേ അന്നേരം എ എന്ന് പറയുന്നത് 1 ബിലോ അല്ല റൈറ്റ് അല്ല ലെഫ്റ്റ് അല്ല അതുകൊണ്ട് ബാക്കി എല്ലാ വാല്യൂസും 0 ആണ് അടുത്ത റീജിയൻ എന്ന് പറയുന്നത് ഇതാണ് ഇതെന്ന് പറയുന്നത് ബിലോ ആണ് അപ്പം ABRL ബിലോ പോർഷൻ നമ്മൾ 1 സെറ്റ് ചെയ്തു ബാക്കിയെല്ലാം 0 ആയിട്ട് സെറ്റ് ചെയ്തു ഈ പോർഷൻ എന്ന് പറയുന്നത് എന്തായിരിക്കും റൈറ്റ് ആണ് റൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തിലെ റൈറ്റ് അതായത് തേർഡ് വാല്യൂ ആണ് റൈറ്റ് വാല്യൂ എന്ന് പറയുന്നത് അല്ലേ ആ തേർഡ് വാല്യൂവിനെ നമ്മൾ 1 ബാക്കി എല്ലാത്തിനെയും 0 ആയിട്ട് സെറ്റ് ചെയ്തു ഇതെന്ന് പറയുന്ന ലെഫ്റ്റ് റീജിയൻ ആണ് എന്ന് പറഞ്ഞാൽ ABRL ഏറ്റവും അവസാനത്തെ എല്ലെന്ന് പറയുന്ന ലാസ്റ്റ് ആണ് അല്ലേ അതുകൊണ്ട് ലാസ്റ്റ് വാല്യൂവിനെ നമ്മൾ 1 ബാക്കിയുള്ളതിനെ 0 ആയിട്ടും സെറ്റ് ചെയ്തു ഇതാണ് നമ്മുടെ 4 കോഡെന്ന് പറയുന്നത് ഇനി അടുത്ത ഇതിൻ്റെ ഡയഗണൽ സെറ്റ് ഉണ്ട് അല്ലേ ഇതിനെ നമുക്ക് എങ്ങനെ റെപ്രസെൻ്റ് ചെയ്യാം ഈ ഒരു കോഡ് നോക്കിക്കേ ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് ഈ ടോപ്പിൻ്റെയും അല്ലെങ്കിൽ എബോവിൻ്റെയും റൈറ്റിൻ്റെയും കൂടെ കോമ്പിനേഷനാണ് എബോവിൻ്റെയും റൈറ്റിൻ്റെയും കൂടെ കോർണറാണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് അപ്പോൾ ഈ ഏരിയ നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാം ഇവിടെ റൈറ്റും ഉണ്ട് എബോവും ഉണ്ട് അപ്പോൾ ABRL എബോ ഇവിടെ ഉണ്ട് അതിനെ 1 വെച്ച് സെറ്റ് ചെയ്തു നമുക്ക് ബിലോ ഇല്ല റൈറ്റ് ഉണ്ട് റൈറ്റിനെ 1 വെച്ച് സെറ്റ് ചെയ്തു ലെഫ്റ്റ് ഇല്ലാത്തതുകൊണ്ട് 0 അപ്പം നമുക്ക് എങ്ങനെ എഴുതാം 1010 എന്ന് എഴുതാം ഇതേപോലെ തന്നെ ഈ കോഡ് നോക്കിക്കേ ഇവിടെ എന്ന് പറയുന്നത് റൈറ്റിൻ്റെയും ബിലോയുടെയും കൂടെ കോമ്പിനേഷനാണ് ബിലോ എന്ന് പറയുന്നത് സെക്കൻഡ് പൊസിഷനും റൈറ്റ് എന്ന് പറയുന്നത് തേർഡ് പൊസിഷനുമാണ് അപ്പം സെക്കൻഡും തേർഡും പൊസിഷനും 1 ബാക്കി 2 പൊസിഷൻ 0 ആയിട്ട് സെറ്റ് ചെയ്യുകയും ചെയ്യും ഇതേ ഫോർമാറ്റിൽ തന്നെയാണ് നമ്മൾ ഈ 2 പോർഷൻസും കൺവേർട്ട് ചെയ്തിരിക്കുന്നത് ഇനി എങ്ങനെ നമുക്കൊരു റീജിയൻ കോഡ് ഒരു പോയിൻ്റിൻ്റെ റീജിയൻ കോഡ് എങ്ങനെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാമെന്ന് നോക്കാം ഇത് നമ്മളുടെ ഇപ്പോൾ നമ്മൾ വരച്ചിരിക്കുന്ന റീജിയൻ ആണ് ഇതിനകത്തിലെ ഇത്രയും ഏരിയ മാത്രമാണ് നമുക്ക് വിസിബിൾ ആയിട്ടുള്ള ഏരിയ ബാക്കിയുള്ളതെന്ന് പറയുന്നത് ഔട്ട്സൈഡ് ദി ബൗണ്ടറി ആണ് ഇത് ഔട്ട്സൈഡ് ആണോ ഇൻസൈഡ് ആണോ എന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യണം ഈ പോയിൻറ്റിനെ സ്റ്റാർട്ടിംഗ് പോയിൻറ്റിനെ X1 Y1 വെച്ചിട്ടും ഈ പോയിൻറ്റിനെ X2 Y2 വെച്ചിട്ടുമാണ് റെപ്രസെൻ്റ് ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ ഒരു പോയിൻ്റ് ഞാൻ XY എന്നും പറഞ്ഞ് കൺസിഡർ ചെയ്തു ഇനി നമുക്ക് ഈ X എന്ന് പറയുന്ന പോയിൻ്റ് അല്ലെങ്കിൽ ഈ Y എന്ന് പറയുന്ന പോയിൻ്റ് നമുക്ക് ഇൻസൈഡിലാണോ ഔട്ട്സൈഡിലാണോ എന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം പിന്നെ ഓരോ പോയിൻറ്റും നമുക്ക് ടെസ്റ്റ് ചെയ്യാം 4 കണ്ടീഷൻസാണ് ഇതിലുള്ളത് 1 കണ്ടീഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ വാല്യൂ അതായത് നമ്മൾ എടുത്തിരിക്കുന്ന ഈ പോയിൻ്റ് ഇൻസൈഡിലാണോ ഔട്ട്സൈഡിലാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റിലത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ XXW min ആണ് XW min എന്ന് പറഞ്ഞാൽ എന്താ ഇതാണ് നമ്മുടെ XW minimum പോർഷൻ എക്സിൻ്റെ മിൻ വാല്യൂ ഇതിനേക്കാൾ ലെസ് ആണോ നമ്മൾ എടുത്തിരിക്കുന്ന എക്സിൻ്റെ വാല്യൂ എന്ന് ചെക്ക് ചെയ്യണം കണ്ടീഷൻ ട്രൂ ആണെങ്കിൽ ഇത് ലെഫ്റ്റ് ബിറ്റ്
വൺ ആയിട്ട് സെറ്റ് ചെയ്യണം. എക്സ് ലെസ് ദാൻ എക്സ് ഡബ്ല്യു മിൻ ആണെങ്കിൽ, അതായത് ഇതാണ് നമ്മളുടെ എക്സ് ഡബ്ല്യു മിൻ, ഇതിനേക്കാൾ ലെസ് ആണെങ്കിൽ അതിനർത്ഥം എന്താണ്? ലെഫ്റ്റ് ബിറ്റ് ഈക്വൽ ടു വൺ ആണ്, കണ്ടീഷൻ ട്രൂ ആണ്. അല്ല, കണ്ടീഷൻ ഫാൾസ് ആണെങ്കിൽ നമ്മൾ ലെഫ്റ്റ് ബിറ്റിനെ സീറോ ആയിട്ട് റെപ്രസെൻ്റ് ചെയ്യും. അടുത്തത് നമ്മൾ വീണ്ടും ചെക്ക് ചെയ്യും, സെയിം പോയിൻറ്റിനെ തന്നെ നമ്മൾ നാല് കാര്യങ്ങളും ചെക്ക് ചെയ്യണം. എക്സ് ഗ്രേറ്റർ ദാൻ എക്സ് ഡബ്ല്യു മാക്സ് ആണോ എന്ന് നോക്കണം. എക്സ് ഡബ്ല്യു മാക്സ് എന്ന് പറഞ്ഞാൽ ഈ ഏരിയ ആണ് അല്ലേ, ഇതിനേക്കാളും ഗ്രേറ്റർ ആണോ, അതായത് ഈ ഭാഗത്തായിട്ടാണോ നമ്മുടെ പോയിൻറ്സ് നോക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ ഭാഗം എന്ന് പറഞ്ഞാൽ റൈറ്റ് ഏരിയ ആണ് അല്ലേ. കണ്ടീഷൻ ട്രൂ ആണെങ്കിൽ ആർ ബിറ്റിനെ നമുക്ക് വൺ ആയിട്ട് സെറ്റ് ചെയ്യണം, അല്ല എങ്കിൽ ആർ ബിറ്റിനെ സീറോ ആയിട്ട് സെറ്റ് ചെയ്യണം. അടുത്ത കഴിഞ്ഞ് നമ്മൾ നോക്കേണ്ടത് വൈ ലെസ് ദാൻ വൈ ഡബ്ല്യു മിൻ, അതായത് ഈ ഒരു ഏരിയ ആണ് വൈ ഡബ്ല്യു മിന്നിനേക്കാൾ ലെസ് ആണോ നമ്മുടെ വൈ എന്ന് നോക്കണം. ലെസ് ആണെങ്കിൽ എബോ ബിറ്റ് വൺ ആയിട്ട് സെറ്റ് ചെയ്യണം, കണ്ടീഷൻ ട്രൂ ആണെങ്കിൽ, അല്ല എങ്കിൽ കണ്ടീഷൻ ഫാൾസ് ആണെങ്കിൽ എബോ ബിറ്റിനെ സീറോ ആയിട്ട് സെറ്റ് ചെയ്യണം. ലാസ്റ്റ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ വൈ ഗ്രേറ്റർ ദാൻ വൈ ഡബ്ല്യു മാക്സ്, അതായത് നമ്മുടെ പോയിൻ്റ് ഇവിടെയാണോ, വൈ ഡബ്ല്യു മാക്സ് എന്ന് പറഞ്ഞാൽ ഇവിടെയാണ്, അപ്പോൾ ഇതിനെക്കാട്ടിലും ഗ്രേറ്റർ ആണോ എന്ന് നോക്കണം. ആണെങ്കിൽ അതിനർത്ഥം എന്താണ്? ബോട്ടം വാല്യൂ ആണ് എന്നാണ്, ബോട്ടം വാല്യൂവിനെ വൺ ആയിട്ട് സെറ്റ് ചെയ്യണം. ഇനി കണ്ടീഷൻ ഫാൾസ് ആണെങ്കിൽ ബോട്ടം വാല്യൂവിനെ സീറോ ആയിട്ട് സെറ്റ് ചെയ്യണം. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. ഇത് നമ്മുടെ റീജിയൻ കോഡാണ്, ഇതിനുള്ളിലെ എല്ലാ വാല്യൂസും സീറോ സീറോ ആണ്. നമ്മളൊരു ഫിഗറിനെ ഡ്രോ ചെയ്തു, ഇതിൻ്റെ ഫസ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത് പി വൺ വെച്ച് റെപ്രസെൻ്റ് ചെയ്തു, ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് വാല്യൂ എന്ന് പറയുന്നത് 530 ആണ്. എൻഡ് വാല്യൂ പി ടു വെച്ച് റെപ്രസെൻ്റ് ചെയ്തു, അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 3020 ആണ്. ഇത് നമ്മുടെ ഇനിഷ്യൽ പോയിൻ്റാണ് 1010 എന്ന് പറയുന്നത്. ഇത് നമ്മുടെ മാക്സിമം വാല്യൂ 5050 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് ഡബ്ല്യു മിനിമത്തിൻ്റെ വാല്യൂ 10 വൈ ഡബ്ല്യു മിനിമത്തിൻ്റെ വാല്യൂ 10 അതാണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടുത്തെ വാല്യൂ ഉണ്ടല്ലോ, എക്സ് ഡബ്ല്യു മാക്സിൻ്റെയും വൈ ഡബ്ല്യു മാക്സിൻ്റെ വാല്യൂ എത്രയാണ്? 50 ഇനി നമുക്കറിയേണ്ടത് ഈ പി വൺ എന്ന് പറയുന്ന പോയിൻറ്റും പി ടു എന്ന് പറയുന്ന പോയിൻറ്റും നമ്മുടെ റീജിയൻ്റെ അകത്താണോ പുറത്താണോ എന്ന് നമുക്കറിയണം. ഫസ്റ്റിലെ നമുക്ക് പി വൺ എന്ന് പറയുന്ന പോയിൻറ്റിനെ കൺസിഡർ ചെയ്യാം, ബൗണ്ടറിക്ക് ഇൻസൈഡ് ആണോ ഔട്ട്സൈഡ് ആണോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പി വൺ ഈക്വൽ ടു, പി വണ്ണിൻ്റെ പോയിൻ്റ് ഏതൊക്കെയാണ്? 530 എന്ന് പറയുന്ന പോയിൻ്റാണ്. തൊട്ട് മുമ്പ് പറഞ്ഞ നാല് കണ്ടീഷൻസ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. ഏതൊക്കെയായിരുന്നു നാല് കണ്ടീഷൻസ്? എക്സിനേക്കാൾ ലെസ് ആണോ എക്സ് ഡബ്ല്യു മിൻ, എക്സിനേക്കാൾ ഗ്രേറ്റർ ആണോ എക്സ് ഡബ്ല്യു മാക്സ്, വൈയേക്കാൾ ലെസ് ആണോ വൈ ഡബ്ല്യു മിൻ, വൈയേക്കാൾ ഗ്രേറ്റർ ആണോ വൈ ഡബ്ല്യു മാക്സ് എന്ന് പറയുന്ന ഈ നാല് കണ്ടീഷൻസ് നമുക്ക് ഇതിനകത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഒന്നാമത്തെ കണ്ടീഷൻ, എക്സിൻ്റെ വാല്യൂ 5 ആണ്, എക്സ് ഡബ്ല്യു മിന്നിൻ്റെ വാല്യൂ നമ്മൾ നേരത്തെ പറഞ്ഞു 10 ആണ് എക്സ് ഡബ്ല്യു മിന്നിൻ്റെ വാല്യൂ അല്ലേ. അപ്പോൾ 5 ലെസ് ദാൻ 10 ആണോ കണ്ടീഷൻ? ഇവിടെ എന്താണ്? ട്രൂ ആണ്. കണ്ടീഷൻ ട്രൂ ആണെങ്കിൽ അതിനർത്ഥം എന്താണ്? ആ ഫസ്റ്റ് കണ്ടീഷൻ ട്രൂ ആണെങ്കിൽ അതിനർത്ഥം ലെഫ്റ്റ് ബിറ്റ് ഈക്വൽ ടു 1 ആണ്, അതായത് നമ്മുടെ റീജിയൻ കോഡിനേക്കാൾ ലെഫ്റ്റിലാണ് നമ്മളുടെ പോയിൻറ്റ്. അപ്പോൾ ലെഫ്റ്റ് ബിറ്റ് 1 സെറ്റ് ചെയ്യണം. കണ്ടീഷൻ ഫാൾസ് ആയിരുന്നെങ്കിൽ നമുക്ക് 0 ആയിട്ട് സെറ്റ് ചെയ്യാമായിരുന്നു, പക്ഷേ ഇവിടെ കണ്ടീഷൻ ട്രൂ ആണ്, അതുകൊണ്ട് നമുക്ക് ലെഫ്റ്റ് ബിറ്റ് 1 സെറ്റ് ചെയ്യാം. രണ്ടാമത്തെ കണ്ടീഷൻ എന്തുവായിരുന്നു? എക്സ് ഗ്രേറ്റർ ദാൻ എക്സ് ഡബ്ല്യു മാക്സ്, എക്സ് എന്ന് പറയുന്ന എക്സ് ഡബ്ല്യു മാക്സിനെക്കാട്ടിലും ഗ്രേറ്റർ ആണോ എന്ന് നോക്കണം. എക്സിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 5 ആണ്, എക്സ് ഡബ്ല്യു മാക്സിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് എന്താണ്? 50 ഇവിടെ കണ്ടീഷൻ ഫോൾസ് ആണ്, അതിനർത്ഥം റൈറ്റ് ബിറ്റ് ഈക്വൽ ടു 0 ആണ്. ഇനി മൂന്നാമത്തെ നമ്മൾ നോക്കുന്നത് എന്താണ്? വൈയുടെ കേസാണ് അല്ലേ. വൈ ലെസ് ദാൻ വൈ ഡബ്ല്യു മിൻ ആണോ എന്ന് ചെക്ക് ചെയ്യും. വൈയുടെ വാല്യൂ എന്ന് പറയുന്നത് 30 30 ലെസ് ദാൻ 10 എന്ന് പറഞ്ഞാൽ കണ്ടീഷൻ ഫാൾസ് ആണ് അല്ലേ. എന്ന് പറഞ്ഞാൽ എയുടെ വാല്യൂ, അതായത് എബോ ബിറ്റ് 0 അടുത്ത കഴിഞ്ഞാൽ നമുക്ക് ബിലോ ബിറ്റിൻ്റെ കാര്യമാണ് നോക്കേണ്ടത് അല്ലേ. വൈ ഗ്രേറ്റർ ദാൻ വൈ ഡബ്ല്യു മാക്സ് ആണോ എന്ന് ചെക്ക് ചെയ്യും. 30 ഗ്രേറ്റർ ദാൻ 50 ആണോ എന്ന് നോക്കും. ഇവിടെയും നമ്മുടെ കണ്ടീഷൻ ഫാൾസ് ആണ്, എന്ന് പറഞ്ഞാൽ ബിലോ ബിറ്റും 0 ആണ്. ഇതിനെ നമുക്ക് എ ബി ആർ എല്ലിൻ്റെ ഫോർമാറ്റിൽ എഴുതിയാൽ എങ്ങനെ എഴുതാം? ആ നമ്മൾ പറഞ്ഞു ലെഫ്റ്റ് ബിറ്റ് 1 റൈറ്റ് ബിറ്റ് 0 എബോ ബിറ്റ് 0 ആൻഡ് ബിലോ ബിറ്റ് 0 നമുക്ക് എങ്ങനെ എഴുതാം? എ ഫോർ എബോ ബിറ്റ്, എയുടെ വാല്യൂ 0 അടുത്ത ബിലോ ബിറ്റിൻ്റെ വാല്യൂ 0 റൈറ്റ് ബിറ്റിൻ്റെ വാല്യൂ 0 അതിൽ ലെഫ്റ്റ് ബിറ്റിൻ്റെ വാല്യൂ 1 എന്ന് പറഞ്ഞാൽ പി വൺ എന്ന് പറയുന്ന നമ്മുടെ പോയിൻ്റ് ഔട്ട്സൈഡിലാണ് എന്ന് നമുക്ക് പറയാം. ശരിയാണല്ലോ, പി വൺ എന്ന് പറയുന്ന നമ്മുടെ പോയിൻ്റ് ഔട്ട്സൈഡിലാണ്, നമ്മുടെ റീജിയൻ്റെ ഔട്ട്സൈഡാണ്. ഇനി നമുക്ക് ചെക്ക് ചെയ്യാനുള്ളത് പി ടു എന്ന് പറയുന്ന പോയിൻ്റാണ്. പി ടു എന്ന് പറയുന്ന പോയിൻ്റ് ഇൻസൈഡിലാണോ ഔട്ട്സൈഡിലാണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. പി ടുവിൻ്റെ വാല്യൂ എന്തൊക്കെയായിരുന്നു? 30 20 എന്ന് പറയുന്ന വാല്യൂ ആണ്. നമ്മൾ മുമ്പേ പറഞ്ഞ അതേ കണ്ടീഷൻസ് തന്നെ നമ്മൾ ചെക്ക് ചെയ്യുന്നു. എക്സിൻ്റെ വാല്യൂ ഡബ്ല്യു മിൻ ആണോ എന്ന് നോക്കുന്നു. കണ്ടീഷൻ ഫാൾസ് ആണ്. കണ്ടീഷൻ ഫാൾസ് ആണെങ്കിൽ എല്ലിൻ്റെ വാല്യൂ 0 ആണ്. അടുത്ത എക്സ് ഗ്രേറ്റർ ദാൻ എക്സ് ഡബ്ല്യു മാക്സ് ആണോ എന്ന് നോക്കുന്നു. അവിടെയും കണ്ടീഷൻ ഫാൾസ് ആണ്.
ആറിൻ്റെ വാല്യൂ സീറോ ആയിട്ട് റെപ്രസെൻറ്റ് ചെയ്യാം. വൈയുടെ വാല്യൂ നമ്മൾ നോക്കുന്നു, വൈ ലെസ് ദാൻ വൈ ഡബ്ല്യൂ മിൻ ആണോ എന്ന് നോക്കുന്നു, കണ്ടീഷൻ ഫോൾസ് ആണ്. എബോവ് വാല്യൂ എന്ന് പറയുന്നത് സീറോ ആണ്. ലാസ്റ്റ് വൈ ഗ്രേറ്റർ ദാൻ വൈ ഡബ്ല്യൂ മാക്സ് ആണോ എന്ന് ചെക്ക് ചെയ്യുന്നു, ആണെങ്കിൽ അവിടെ വീണ്ടും കണ്ടീഷൻ ഫോൾസ് ആയി. അങ്ങനെയാണെങ്കിൽ ബിയുടെ വാല്യൂ സീറോ ആയി. എ ബി ആർ എൽ ഫോർമാറ്റിൽ എഴുതി എങ്ങനെ എഴുതാം? സീറോ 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 സീറോ, കാരണം എല്ലാ ബിറ്റുകളുടെയും വാല്യൂ ഫാൾസ് ആയതുകൊണ്ട് നമ്മൾ സീറോ വെച്ചിട്ടാണ് റെപ്രസെൻറ്റ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ പി ടു എന്ന് പറയുന്ന വാല്യൂ, അല്ലെങ്കിൽ പി ടു എന്ന് പറയുന്ന പോയിൻ്റ് കംപ്ലീറ്റ്ലി ഇൻസൈഡ് ദി വിൻഡോ ആണ്. നമ്മുടെ വിൻഡോയ്ക്ക് അകത്ത് തന്നെയാണ് പി ടു ഉള്ളത്. ക്ലിയറായി കാണുമല്ലോ.